വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചകിരിച്ചോറ് എങ്ങനെ തയ്യാറാക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോ. സോ ദിസ് ഈസ് നെസ്റൻ ഫ്രം നെസ്പ്ലാന്റ്സ് ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ചകിരിച്ചോറ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ എടുക്കുന്ന ചകിരി ഇങ്ങനെയുള്ളതല്ല. അതിനുശേഷം തേങ്ങ പൊളിച്ചിട്ട് തേങ്ങമ നിൽക്കണ ആ ഒരു പീസ് ഉണ്ടാവല്ലോ, ഇതുപോലെ ഉണ്ടാവുന്നത്, ഇത്തരം ചകിരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇങ്ങനെ കുറച്ച് ചകിരി ഞാൻ എടുത്ത് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ ഈ ചകിരിയെല്ലാം ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുക്കണം. ഞങ്ങളുടെ കത്രിക ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യണത്. കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് മിക്സിയിലിട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് ഒരു പൾസ് അടിച്ചിട്ട് എടുത്താൽ മതി, അപ്പോഴത്തേനും ഇതുപോലെ ആയിക്കിട്ടും. ഇങ്ങനെ കിട്ടുമ്പോൾ ഇതിൻ്റെ മേലെ നിൽക്കണ ആ ഭാഗം നമുക്ക് ആവശ്യമായിട്ട് വരില്ല. അതിൻ്റെ പൊടിയാണ് നമ്മൾ ചകിരിച്ചോറായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയും ചകിരിച്ചോറാണ് ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. ഫൈനലായിട്ട് ഈ ഒരു ചകിരിയുടെ കറ കളയാൻ വേണ്ടിയിട്ട് ഇത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ കുറച്ച് നേരം വെക്കണം. ഞാനിവിടെ ഒരു ദിവസം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരു ദിവസം വെക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു 2-3 മണിക്കൂറെങ്കിലും ഇതിങ്ങനെ വെക്കണം. ഇത് ഇട്ട് വെച്ചിരിക്കുന്ന വെള്ളം ചകിരിയുടെ കറ എല്ലാം ഊറ്റി എടുത്തിട്ടുണ്ടാവും. അപ്പോൾ ഈ വെള്ളം ഒരിക്കലും ഒരു ചെടികൾക്കോ തൈകൾക്കോ ഒന്നിനും ഒഴിക്കാൻ പാടില്ല. അത് ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് ദോഷമാവും, അത് നശിച്ചു പോകാനുള്ള സാധ്യതയാണ്. ഇനി ഇതിൽ നിന്ന് നമുക്ക് ചകിരിച്ചോറ് മാറ്റിയെടുക്കാം. ഇതിങ്ങനെ കൈകൊണ്ട് എടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഒരു അരിപ്പ് വെച്ചിട്ട് അതിൽ നിന്ന് അരിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ചകിരിച്ചോറ് റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ചകിരിച്ചോറ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ചട്ടിയിലെല്ലാം നമുക്ക് മണ്ണ് നിറക്കുമ്പോൾ അങ്ങനെ വെക്കാം. അതല്ലാതെ ഹാങ്ങിങ് പ്ലാന്റ്സ് എല്ലാം ഉണ്ടെങ്കിൽ അതിൽ മണ്ണിൻ്റെ കൂടെ ചകിരിച്ചോറും യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചട്ടിക്ക് അത്ര വെയിറ്റ് വരില്ല. അപ്പോൾ തൂക്കിയിടുമ്പോൾ ഒന്നും കൂടെ വെയ്റ്റ്ലെസ് ആക്കി തോന്നും നമുക്ക്. പിന്നെ അതുപോലെ തന്നെ ചെടി പെട്ടെന്ന് പിടിച്ചു കിട്ടാനും ചകിരിച്ചോറ് ഇടുന്നത് നല്ലതാണ്. പെട്ടെന്ന് വെള്ളം മാർന്നു പോകാനും ഒക്കത്തിനും നല്ലതാണ്. വളരെ ഈസി ആയിട്ടുള്ള ഈ ഒരു മെത്തേഡ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിലൂടെ കാണുന്നതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.